IS കോഡ് അനുസരിച്ച് ഒരു തടിയുടെ വോളിയം കാണാനായിട്ട് പല മെത്തേഡുകളുണ്ട്. അതിൽ ആദ്യത്തേത് നമ്മുടെ πr²h/0.78 ആണ്. രണ്ടാമതായിട്ട് ഉള്ളത് നമുക്ക് തടിമില്ലുകാർ ഉപയോഗിക്കുന്നത് ഇതുപോലൊരു ടേബിളാണ്. അവിടെ ഇഞ്ചിലും ഫീറ്റിലുമായിരിക്കും ഇവർ അളക്കുന്നത്. അടുത്ത് പിന്നെ നമുക്ക് ഇതുപോലുള്ള സോഫ്റ്റ്വെയറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചിലും ഫീറ്റിലുമാണ് നിങ്ങൾ അളക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് വോളിയം കാണാം. ഇനി നിങ്ങൾ മീറ്ററിലാണ് നിങ്ങൾ അളക്കുന്നതെങ്കിൽ ഈ ഫോർമുല ഉപയോഗിക്കാം. ഇതെല്ലാം ഒന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് എന്താണെന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ.